സിപിഎം തെരഞ്ഞെടുപ്പിൽ കൂട്ടത്തല്ല. അടികിട്ടിയപ്പോൾ പുതിയ ലോക്കൽ സെക്രട്ടറി രാജിവെച്ച് ഓടി രക്ഷപ്പെട്ടു. സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റി അംഗം പാർട്ടി വിട്ടു, ലോക്കൽ സമ്മേളനത്തിൽ അവഹേളിച്ചെന്ന ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ 6 മാസം വിദേശത്തായിരുന്നുവെന്ന വിവരാവകാശ മറുപടി. കൂര പൊളിച്ച് മഞ്ഞക്കുറ്റി നാട്ടാൻ ഏമാന്മാരെത്തിയാൽ അതിശക്തമായി പ്രതിഷേധിക്കുമെന്നും സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ച് ഉത്തരവിറക്കണമെന്നും പ്രതിഷേധവുമായി കേരള വിരുദ്ധ സമരസമിതി. സിൽവർ ലൈനിൽ സിപിഎം കൊള്ളയ്ക്ക് അവസരമെന്ന വിമർശനവുമായി കോൺഗ്രസും രംഗത്തുണ്ട്. കോൺഗ്രസിൽ നിന്നും ആളെ പിടിച്ച് ശക്തി ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സിപിഎമ്മിനെതിരെ സതീശനും രംഗത്ത് വന്നിരിക്കുകയാണ്. പി പി ദിവ്യയുടെ ജാമ്യഹർജിയിൽ വാദം. അഴിമതി വിരുദ്ധ സന്ദേശം നൽകിയതെന്ന് സ്ഥാപിക്കാൻ പ്രതിഭാഗം ശ്രമം. മനപ്പായസം വെച്ച് കുടിക്കുന്നവർക്ക് പഞ്ചസാര കൂടും, അല്ലാതെ ഒന്നും സംഭവിക്കില്ലെന്നും സുരേഷ് ഗോപിയുടെ ഒരു രോമത്തിൽ തൊടാൻ സിപിഎമ്മിനാകില്ലെന്നും കെ സുരേന്ദ്രനും. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്ത് ചിലവഴിച്ചത് 6 മാസമെന്ന വിവരാവകാശ മറുപടി. 173 ദിവസത്തോളം പിണറായി വിദേശയാത്രയിലായിരുന്നുവെന്ന മറുപടി നൽകിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പ്രോട്ടോകോൾ വകുപ്പാണ് എന്ന വാർത്തകളുമായി പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കെ പി സി സി സെക്രട്ടറി അഡ്വക്കേറ്റ് സി ആർ പ്രാണകുമാറിന്റെ വിവരാവകാശ ചോദ്യത്തിനാണ് പ്രോട്ടോകോൾ വകുപ്പ് മറുപടി നൽകിയത്. 2016, 2017, 2018, 2019, 2022, 2023, 2024 എന്നീ 7 വർഷങ്ങളിലായിരുന്നു പിണറായിയുടെ 6 മാസത്തെ വിദേശയാത്ര. കോവിഡ് പടർന്നു പിടിച്ച കാലമായ 2020-ലും 2021-ലും പിണറായി വിദേശയാത്ര നടത്തിയില്ല. 2016 UAE-യിലേക്കായിരുന്നു മുഖ്യമന്ത്രിയായതിനു ശേഷമുള്ള പിണറായിയുടെ ആദ്യ വിദേശയാത്ര. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന നളിനി നെറ്റോ യാത്രയിൽ പിണറായിയെ അനുഗമിച്ചിരുന്നു. 2017-ൽ പിണറായി 5 ദിവസം ബഹ്റൈൻ സന്ദർശിച്ചു. നളിനി നെറ്റോ ഈ യാത്രയിലും പിണറായിയെ അനുഗമിച്ചു. 2018-ൽ 3 തവണ അമേരിക്കയും 1 തവണ UAE-യും സന്ദർശിച്ചു. 2019-ൽ നെതർലൻഡ്, സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, UK, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. 2 തവണ UAE-യും സന്ദർശിച്ചു. കോവിഡ് പടർന്നതോടെ 2020-ലും 2021-ലും മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയില്ല. 2022-ൽ അമേരിക്കയിൽ 2 തവണയും UAE-യിൽ 2 തവണയും സന്ദർശിച്ചു. കൂടാതെ 2022-ൽ നോർവേ, UK-യും സന്ദർശിച്ചു. 2023-ൽ അമേരിക്ക, ക്യൂബ, UAE എന്നിവിടങ്ങൾ സന്ദർശിച്ച പിണറായി 2024-ൽ പറന്നത് ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നിവിടങ്ങളിലേക്കായിരുന്നു. മിക്ക യാത്രയിലും ഭാര്യ കമല, കൊച്ചുമകൻ നിഷാൻ, മകൾ വീണ വിജയൻ എന്നിവർ പിണറായിയെ അനുഗമിച്ചിരുന്നു. എന്നാൽ വിവരാവകാശ മറുപടിയിൽ പിണറായിയെ അനുഗമിച്ചവരുടെ ലിസ്റ്റിൽ മകൾ വീണ വിജയന്റെ പേര് അപ്രത്യക്ഷമായി. മാസപ്പടി കേസിൽ വീണ വിജയൻ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ വീണ വിജയന്റെ പേര് അപ്രത്യക്ഷമായതിൽ ദുരൂഹതമുണ്ടെന്നാണ് അഡ്വക്കേറ്റ് സി ആർ പ്രാണകുമാർ ആരോപിക്കുന്നത്. പിണറായിയോടത്തുള്ള വിദേശയാത്രയിൽ വീണ വിജയൻ തന്റെ കമ്പനി എക്സാലോജിക്കിനു വേണ്ടി എന്തെങ്കിലും ബിസിനസ് ഇടപാട് നടത്തിയോ എന്ന് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. അതിനിടയിലാണ് പിണറായിയെ അനുഗമിച്ചവരുടെ ലിസ്റ്റിൽ നിന്നും മകൾ വീണ വിജയൻ അപ്രത്യക്ഷമായത്. കമ്മിറ്റി പ്രതിനിധികളുടെ തീരുമാനത്തിന് വിരുദ്ധമായി മറ്റൊരാളെ സിപിഎം ലോക്കൽ സെക്രട്ടറിയാക്കി. മുൻ തീരുമാനം അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് വാക്കേറ്റവും കൂട്ടത്തല്ലും. അടികിട്ടിയതോടെ പദവി ഉപേക്ഷിച്ച് പുതിയ സെക്രട്ടറി ഓടി രക്ഷപ്പെട്ടു. ഇടവെട്ടി സിപിഎം ലോക്കൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിലാണ് വാക്കേറ്റും കൂട്ടത്തല്ലും ഉണ്ടായത്. ജില്ലയിൽ നിന്നുള്ള ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അടക്കമുള്ളവർക്ക് മർദ്ദനമേറ്റുവെന്ന് പറയുന്നു. ടി എം ലത്തീഫിനെ വീണ്ടും സെക്രട്ടറിയാക്കാൻ 59 അംഗ പ്രതിനിധികൾ തീരുമാനിക്കുകയും 15 അംഗ കമ്മിറ്റിയെ ഇതിനായി ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതിനിധികളുടെ തീരുമാനം അവഗണിച്ച് മറ്റൊരാളെ സെക്രട്ടറിയായി പ്രഖ്യാപിച്ചതോടെ എതിർപക്ഷം കണ്ണിൽ കണ്ടവരെയെല്ലാം അടിച്ചൊതുക്കി. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരിയും തൊടുപുഴ ഈസ്റ്റ് ഏരിയ സെക്രട്ടറി മുഹമ്മദ് ഫൈസലും ഒരു കണക്കിനാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. അടികിട്ടിയതോടെ പുതിയ സെക്രട്ടറി രാജിവെക്കുന്നതായി പറഞ്ഞ് ഓടി രക്ഷപ്പെട്ടു. സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റി അംഗവും KSKTU ഏരിയ വൈസ് പ്രസിഡന്റുമായ NC മോഹനൻ സ്ഥാനങ്ങൾ രാജിവെച്ചു. ഓച്ചന്തുരത്ത് സർവേ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ലോക്കൽ സെക്രട്ടറിക്കെതിരെ നിലപാടെടുത്തതിന് പ്രതികാരമായി ലോക്കൽ സമ്മേളനത്തിൽ തന്നെ അവഹേളിച്ചുവെന്ന് മോഹനൻ ആരോപിച്ചു. 39 കൊല്ലമായുള്ള പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കുമെന്നും മോഹനൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന സമ്മേളനത്തിൽ മോഹനനെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം സിൽവർ ലൈൻ പദ്ധതി വീണ്ടും ചർച്ചയാവുകയാണ്. ആരൊക്കെ എതിർത്താലും കേരളയിൽ വരുമെന്ന മുഖ്യമന്ത്രിയുടെ തഗ്ഗുകൾ കുത്തിപ്പൊക്കുകയാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം സിൽവർ ലൈൻ പദ്ധതി രൂപരേഖയിലെ സാങ്കേതിക പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ പദ്ധതിയുടെ അംഗീകാരത്തിനും തുടർ നടപടികൾക്കും കേന്ദ്രം സന്നദ്ധമാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. എത്രയോ പാവങ്ങളുടെ ആകെയുള്ള സമ്പാദ്യമായ കൂരകൾ പൊളിച്ചു
മഞ്ഞക്കുറ്റി നാട്ടിയിട്ട് വർഷങ്ങളായി. അവർക്കെല്ലാം മറ്റൊരു വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊന്നും പിന്നെ ആ വഴിക്ക് വന്നില്ല എന്നുള്ളതാണ് വിമർശനം. അതിനുശേഷം സിൽവർ ലൈൻ പ്രതിഷേധ സമിതി പ്രവർത്തകരും പ്രതിഷേധക്കാരും പ്രതിപക്ഷവും എല്ലാം ചേർന്ന് പ്രതിഷേധ സൂചകമായി സിൽവർ ലൈനിനു വേണ്ടി ഉണ്ടാക്കിയ മഞ്ഞക്കുറ്റി മാറ്റി ആ കുറ്റി നാട്ടിയ കുഴയിൽ വാഴ നട്ടു. ആ വാഴയിലുണ്ടായ വാഴക്കുല ലേലം വെച്ച് ഇത്തരത്തിൽ പെരുവഴിയിലായ പല കുടുംബങ്ങൾക്കും വീടും വെച്ച് നൽകി. സിൽവർ ലൈനിന്റെ പേരിൽ പദ്ധതി തുടങ്ങുന്നതിന് മുൻപ് തന്നെ കോടിക്കണക്കിന് രൂപ പൊതു ഖജനാവിൽ നിന്നും ചിലവാക്കിയതും സിൽവർ ലൈൻ പദ്ധതിയിൽ ജോലി നൽകിയ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മുടങ്ങിയതുമായുള്ള കാര്യങ്ങൾ ഓർത്തുപോലും നോക്കാത്ത സർക്കാർ വീണ്ടും ഈ പദ്ധതിക്ക് പിന്നാലെ പോവുകയാണ്. നിലവിൽ സർക്കാർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് പദ്ധതിയിൽ മുന്നോട്ട് പോകില്ലെന്ന് കേന്ദ്രം അറിയിച്ചു. പക്ഷേ രൂപരേഖയിലെ സാങ്കേതിക പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ വിഷയം പരിഗണിക്കാം എന്നതുകൊണ്ട് പദ്ധതി നടപ്പിലാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതോടെ പ്രതിഷേധവുമായി കേരള വിരുദ്ധ സമരസമിതി രംഗത്തുണ്ട്. കാട്ടിൽ പീടികയിൽ സമരസമിതി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ച് ഉത്തരവിറക്കുക, മുഴുവൻ കേസുകളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. മുഴുവൻ കേസുകളും പൂർണ്ണമായി പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും വെങ്ങളം കേരയിൽ പ്രതിരോധ ജനകീയ സമിതി കൺവീനർ വ്യക്തമാക്കി. 2020 ജൂലൈയിലാണ് ജനകീയ പ്രതിരോധ സമിതി സമരം ആരംഭിച്ചത്. പിണറായി വിജയൻ കേന്ദ്രമന്ത്രിയെ കണ്ട് ചർച്ച നടത്തിയപ്പോൾ പ്രതിഷേധ സൂചകമായി സമരപ്പന്തലിൽ ഒത്തുകൂടി നാട്ടുകാർ പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരുന്നു. അതേസമയം സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഏറെ നിർണായകമെന്ന നിലയ്ക്കാണ് സിൽവർ ലൈൻ പദ്ധതി കൊണ്ടുവന്നതെന്നായിരുന്നു LDF സർക്കാരിന്റെ വാദം. പക്ഷേ പദ്ധതി പ്രഖ്യാപിച്ച് വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരെ നിയോഗിച്ച് പണി തുടങ്ങിയ സർക്കാർ ഈ ഉദ്യോഗസ്ഥരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് തിരിച്ചു വിളിച്ചത്. ഈ സമയത്തിനുള്ളിലാണെങ്കിൽ പദ്ധതിയുടെ പേരിൽ എത്രയോ പേർ പെരുവഴിയിലുമായി. കേന്ദ്ര അനുമതി ലഭിക്കും വരെ കാത്തിരിക്കുമെന്നാണ് അന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞത്. ഇതിനൊരു തീരുമാനമാകാറായി എന്നാണ് കഴിഞ്ഞ ദിവസത്തെ റെയിൽവേ മന്ത്രിയുടെ തീരുമാനത്തിൽ നിന്നും വ്യക്തമാകുന്നത്. അപ്പോഴും പദ്ധതിയുടെ പേരിൽ വഴി ആധാരമായവരെക്കുറിച്ച് ഓർക്കാനോ തുടർ നടപടിയെടുക്കാനോ ആരും തയ്യാറായിട്ടില്ല. ഇനി എന്തായാലും തുടർ നടപടി എന്തെന്ന് ഏവരും കാത്തിരിക്കുമ്പോഴാണ് സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ച് ഉത്തരവിറക്കണമെന്ന് പ്രതിഷേധവുമായി കേരള വിരുദ്ധ സമരസമിതി രംഗത്തു വന്നിരിക്കുന്നത്. കേരളയിൽ തന്നെ വേണമെന്ന LDF സർക്കാർ വാശി പിടിക്കുന്നതിന് പിന്നിൽ കോടികളുടെ കമ്മീഷനും അഴിമതിക്കുമുള്ള സാധ്യതകളുമാണെന്നും നാടിനും ജനങ്ങൾക്കും ദോഷകരമായ കേരള പദ്ധതി അടിച്ചേൽപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചാൽ ജനകീയ പ്രക്ഷോഭത്തിലൂടെ ചേർത്ത് തോൽപ്പിക്കുമെന്ന് KPCC അധ്യക്ഷൻ K.സുധാകരൻ പറഞ്ഞു. AD നവീൻ ബാബു ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി PP ദിവ്യയുടെ ജാമ്യഹർജിയിൽ വാദം തുടരും. തലശ്ശേരി ജില്ലാ കോടതിയാണ് വാദം കേൾക്കുന്നത്. ജാമ്യം നൽകുന്നതിനെ എതിർത്ത് നവീൻ ബാബുവിന്റെ കുടുംബം കക്ഷി ചേരും. തെറ്റുപറ്റിയെന്ന AD പറഞ്ഞെന്ന കലക്ടറുടെ മൊഴിയും പരാതിക്കാരൻ പ്രശാന്തിന്റെ മൊഴിയും ആയുധമാക്കിയാവും പ്രതിഭാഗം വാദം. ഫയൽ നീക്കം വൈകിപ്പിച്ചതിനെയാണ് വിമർശിച്ചതെന്നും അഴിമതിക്കെതിരായ സന്ദേശമാണ് നൽകിയതെന്നും സ്ഥാപിക്കാനാണ് ശ്രമം. ദിവ്യയെ ചോദ്യം ചെയ്തതിന് പിന്നാലെ എത്തുന്ന ജാമ്യഹർജിയിൽ പ്രോസിക്യൂഷൻ വാദവും നിർണായകമാകും. കലക്ടർക്കെതിരെ കഴിഞ്ഞ ദിവസവും കണ്ണൂരിൽ കനത്ത പ്രതിഷേധമുണ്ടായി. അരുൺ KVജയനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് നടത്തിയ കലക്ടറേറ്റ് മാർച്ച് സംഘർഷത്തിലാണ് അവസാനിച്ചത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മാധ്യമങ്ങളോട് ഒന്നും പറയാനില്ലെന്നായിരുന്നു കലക്ടറുടെ മറുപടി. നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ചതിൽ ഗൂഢാലോചന ഇല്ലെന്നാണ് PP ദിവ്യ പോലീസിനോട് പറഞ്ഞത്. പെട്രോൾ പമ്പുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കിയ ദിവ്യ പ്രശാന്തിനെ നേരത്തെ പരിചയമില്ലെന്ന് മൊഴി നൽകിയിരുന്നു. പ്രശാന്തുമായി ഫോൺ വിളികളും ഉണ്ടായിട്ടില്ല. പ്രശാന്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഹെൽപ്പ് ഡെസ്കിൽ വന്ന അപേക്ഷകൻ മാത്രമാണെന്നും ദിവ്യ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ദിവ്യയെ 2.5 മണിക്കൂർ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. ഉപതെരഞ്ഞെടുപ്പിനെ BJP ഒറ്റക്കെട്ടായാണ് നേരിടുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ. BJPയുടെ ശക്തിയറിഞ്ഞ ഇടത് വലത് പാർട്ടികൾക്ക് നല്ല നിരാശയുണ്ട്. അവർ നിരാശപ്പെട്ടിട്ടൊരു കാര്യവുമില്ല. ഞങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നും K.സുരേന്ദ്രൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏതെങ്കിലും BJP നേതാക്കളുടെ പേര് വലിച്ചിഴയ്ക്കുന്നത് ദുരുദ്ദേശത്തോടെ മാത്രമാണ്. ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞ് 2 ആഴ്ചക്കാലം കുളം കലക്കിയവരാണ് ഇവിടെയുള്ളത്. അവർക്ക് നല്ല നിരാശയുണ്ടായിരിക്കും. BJP നേതാക്കളെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനാണ് അവരുടെ ശ്രമം. BJP ഒറ്റക്കെട്ടായാണ് മുന്നോട്ട് പോകുന്നത്. പരസ്പരം തമ്മിലടിച്ച് ചൂര കുടിക്കാനുള്ള LDFന്റെയും UDFന്റെയും നീക്കം വച്ചു പൊറപ്പിക്കാനാകില്ല. സതീശന്റെ വെളിപ്പെടുത്തലിൽ ശോഭാ സുരേന്ദ്രന് പങ്കുണ്ടെന്ന് മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടായി വന്ന് പറഞ്ഞാലും ഒരു തരിമ്പ് പോലും വിശ്വസിക്കില്ല. എന്റെ ഒരു സഹപ്രവർത്തകയ്ക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ഒരിക്കലും വിശ്വസിക്കാനാകില്ല. എന്തിന്റെ പേരിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്? സുരേഷ് ഗോപിയുടെ ഒരു രോമത്തിൽ തൊടാൻ പിണറായി സർക്കാരിന് സാധിക്കില്ല. BJP ശക്തമായും നിയമപരമായും ഇതിനെ നേരിടും. കേരളത്തിലെ BJPയുടെ ശക്തി എന്താണെന്ന് പിണറായി വിജയൻ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ലെന്നും K.സുരേന്ദ്രൻ പറഞ്ഞു.